everyone, home recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റീയൂസബിൾ മാസ്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നമുക്ക് മെഷീൻ ഒന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഈ ടൈമിലെന്ന് പറഞ്ഞാൽ നമുക്ക് മാസ്ക് ഒക്കെ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ ചാൻസ് ഉള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ മാസ്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ സാഹചര്യത്തിലൊക്കെ നമ്മൾ മാസ്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. സൂയിങ് മെഷീനൊന്നും ആവശ്യമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. താങ്ക് യു.